ഖാദറലി ഫുട്ബോൾ ദിനങ്ങൾ എല്ലാവർക്കും ആവേശമാണ്. പന്തുരുണ്ടാൽ പെരിന്തൽമണ്ണയിൽ ആഘോഷത്തിന്റെ കളിമേള. കാൽപന്തു കളി സ്നേഹികൾ ആവേശം പങ്കുവയ്ക്കുന്നു. ടൂർണമെൻറ്റ് പെരുന്തൽമണ്ണക്കാരെ സംബന്ധിച്ച് ഒരു ഉത്സവമാണ്. കാരണം ഈ ഒരു സീസൺ വന്നാൽ മറ്റുള്ള ടൂർണമെൻറ്റുകളെ അപേക്ഷയല്ല, ഖാദറലിക്ക് ഒരു പ്രത്യേകതരം ഒരു ജനകീയ പിന്തുണ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഖാദറലി ടൂർണമെൻറ്റ് നടക്കുന്ന സമയത്ത് ഒരു വലിയ ജനപങ്കാളിത്തം പെരുന്തൽമണ്ണയിലുണ്ട്. ഈ ഒരു വരുന്ന ആളുകൾ പെരുന്തൽമണ്ണക്കാർ ഒരു ഉത്സവമായിട്ടാണ് ഖാദറലി ടൂർണമെൻറ്റിനെ കാണുന്നത്. പെരിന്തൽമണ്ണ ഖാദറലിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെൻറ്റാണ് ഖാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ്. മലപ്പുറം ജില്ലയിലും ജില്ലക്കകത്തും പുറത്തുമുള്ള കാണികൾ ഒന്നടങ്കം വരുന്നൊരു ഫുട്ബോൾ ടൂർണമെൻറ്റാണ് ഖാദറലി ഫുട്ബോൾ ടൂർണമെൻറ്റ്. ഇതിനകം തന്നെ ജില്ലയിലെ പ്രദേശത്തിൻ്റെ ഒരു ഉത്സവമായിട്ടാണ് ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് കൊണ്ടാടുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ നല്ല രീതിയിലാണ് ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ സംഘാടനം ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു മാസക്കാലം നീണ്ടുക്കുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ് പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വൈബായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ തന്നെയല്ല, ഈ ഖാദറലി ഫുട്ബോൾ ക്ലബിന് ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പഴയ കാലം മുതൽക്ക് തന്നെ നടത്തി വരുന്നൊരു ക്ലബ്ബാണ്. ഇപ്പോൾ കുറച്ചും കൂടി വിപുലമായ തോതിൽ കിഡ്നി രോഗികൾക്കും മറ്റുള്ളവർക്കും നിലക്ക് ജനകീയമായി മുന്നോട്ട് പോകുന്നൊരു ക്ലബ്ബ് എന്നുള്ള നിലക്ക് അതിനെ എല്ലാ നിലക്കും വിജയിക്കുമെന്ന് തന്നെ പറയാം. ഖാദറലി എന്ന് പറഞ്ഞാൽ അത് പെരുന്തൽമണ്ണക്കാരുടെ ഒരു ഉത്സവമാണ്, ഒരു വികാരം തന്നെയാണ്. അപ്പോൾ അതൊന്നും പറഞ്ഞറിയിക്കാത്തൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ പെരുന്തൽമണ്ണക്കാർക്കൊരു ഉത്സവം തന്നെ. പെരിന്തൽമണ്ണത്തെ ഈ ഖാദറലി ക്ലബിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ള ടൂർണമെൻറ്റുകളെ അപേക്ഷിച്ച് ജനപങ്കാളിത്തം കൊണ്ട് വളരെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ടൂർണമെൻ്റായിട്ടാണ് ഖാദറലിനെ ഈ കാണുന്നത്. ഖാദറലി ഫുട്ബോൾ പറഞ്ഞാൽ പെരിന്തൽമണ്ണൻ്റെ ഒരു വികാരം തന്നെയാണ്. കേരളത്തിൽ തന്നെ സെവൻസ് ഫുട്ബോളിൻ്റെ ഒരു ഉത്സവം തന്നെയാണ് ഖാദറലി ഫുട്ബോൾ. ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.